ಬಿಜೆಪಿ ಕುಂಬಳೆ ಮಂಡಲ ಕಾರ್ಯದರ್ಶಿ ಜೈ ಹನುಮಾನ್ ಫ್ರೆಂಡ್ಸ್ ಕ್ಲಬ್ ಪ್ರತಾಪ್ ನಗರ ಇದರ ಗೌರವಾಧ್ಯಕ್ಷರಾದ ಸ್ವರ್ಗೀಯ ಧನರಾಜ್ ಪ್ರತಾಪ್ ನಗರ ಅವರ ಶ್ರದ್ಧಾಂಜಲಿ ಕಾರ್ಯಕ್ರಮ ಪ್ರತಾಪ್ ನಗರದ ಸೋಂಕಲ್ ಜಂಕ್ಷನ್ನಲ್ಲಿ ನಡೆಯಿತು. ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ನುಡಿ ನಮನ ಸಲ್ಲಿಸಲು ಆಗಮಿಸಿದ ಬಿಜೆಪಿ ಕೇರಳ ರಾಜ್ಯಾಧ್ಯಕ್ಷರಾದ ಕೆ ಸುರೇಂದ್ರನ್ ರವರು ಧನರಾಜ್ ಅವರ ಪಕ್ಷ ಚಟುವಟಿಕೆಯ ಕಾರ್ಯವೈಖರಿಯನ್ನು ವಿವರಿಸಿದರು. ಸಭೆಯಲ್ಲಿ ಬಿಜೆಪಿ ಜಿಲ್ಲಾಧ್ಯಕ್ಷರಾದ ರವೀಶ್ ತಂತ್ರಿ ಕುಂಟಾರು, ಬಿಜೆಪಿ ಕೇರಳ ರಾಜ್ಯ ಸಮಿತಿ ಕಾರ್ಯದರ್ಶಿ ಅಡ್ವೊಕೇಟ್ ಶ್ರೀಕಾಂತ್ ಮುಂತಾದ ನೇತಾರರು ನುಡಿ ನಮನ ಸಲ್ಲಿಸಿದರು. ಸಭೆಯಲ್ಲಿ ನಾರಾಯಣ ಬೆಹರಿನ್, ಜೈ ಹನುಮಾನ್ ಫ್ರೆಂಡ್ಸ್ ಸಂಸ್ಥೆಯ ಅಧ್ಯಕ್ಷರಾದ ಸುರೇಶ್ ಜಿ ಉಪಸ್ಥಿತರಿದ್ದರು. ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಬಿಜೆಪಿ ಕುಂಬಳೆ ಮಂಡಲ ಪ್ರಧಾನ ಕಾರ್ಯದರ್ಶಿ ವಸಂತ್ ಕುಮಾರ್ ಮಯ್ಯ ಅವರು ಸ್ವಾಗತಿಸಿ ಅವಿನಾಶ್ ಎಂ ಪ್ರಾಸ್ತಾವಿಕ ಭಾಷಣ ಮಾಡಿದರು. ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಕಾರ್ಯಕರ್ತರು, ನೇತಾರರು, ಹಿರಿಯರು ಅನೇಕರು പുഷ്പാർച്ചನೆ ನಡೆಸಿದರು. വൈകുന്നേരം വീട്ടിൽ അമ്മ അറിയാം, അദ്ദേഹത്തിന് ഇപ്പോൾ അമ്മയും സഹോദരങ്ങളുമാണ്. എല്ലാ തിരക്കുകൾക്കിടയിലും വൈകുന്നേരം ധനു വീട്ടിലെത്തിയാലേ അമ്മയ്ക്ക് ആഹാരം കഴിച്ച് അവിടെ ശാന്തമായിട്ട് ഉറങ്ങാൻ കഴിയുന്ന ഒരു സ്ഥിതിയുണ്ട്. അത്രമാത്രം വലിയൊരു കുടുംബവുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം, വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു കുടുംബ ബന്ധം ഉണ്ടായിരുന്ന ആളാണ്. തിരക്കുകൾക്കിടയിലും എല്ലാം അപ്പോഴും അദ്ദേഹത്തിൻ്റെ അമ്മയെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. അല്ലാതെ കുടുംബം നോക്കാതെ സമാജ പ്രവർത്തനത്തിന് പോയ ആളായിരുന്നില്ല ധനരാജ്. സ്വന്തം കുടുംബം എങ്ങനെയാണോ, സ്വന്തം മാതാവ് എങ്ങനെയാണോ, അങ്ങനെ തന്നെയായിരുന്നു ധനുവിന് സ്വന്തം പാർട്ടിയും പ്രസ്ഥാനവും. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇത്രയും ചെറുപ്രായത്തിലുള്ള ഒരാൾക്ക് ഇത്ര വലിയ പക്വതയോടുകൂടി പ്രവർത്തിക്കാൻ കഴിയുന്നു. സാധാരണ ഈ മഞ്ചേശ്വരം മണ്ഡലത്തിലെ ഏത്